ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. ഇന്നൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. സ്റ്റാൻഡ് മിക്സറിൻ്റെ റിവ്യൂ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ സ്റ്റാൻഡ് മിക്സറിൻ്റെ കപ്പാസിറ്റിയും യൂസേജും റേറ്റും ഒക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് വണ്ടർ ഷെഫിൻ്റെ 1000 വാട്ട്സിൻ്റെ സ്റ്റാൻഡ് മിക്സറാണ് കേട്ടോ. അപ്പോൾ കൂടെയുള്ള അറ്റാച്ച്മെൻറ്റ്സ് ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ 3 ടൈപ്പ് ബ്ലേഡ് ഉണ്ട്. അതിൽ വലിയൊരു സ്റ്റീലിൻ്റെ ബൗളുമുണ്ട് കേട്ടോ. 6 വരെയാണ് ഇതിൻ്റെ സ്പീഡ് കാണിക്കുന്നത്. 6 നോബാണ് ഇതിൻ്റെ ഹൈ സ്പീഡ്. ഇതിൻ്റെ കൂടെയുള്ള യൂസർ മാനുവലാണ് കേട്ടോ ഇത്. ഇതൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കാം. അതിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏതൊക്കെ ബ്ലേഡാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡ് മിക്സറൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ നല്ലത് തന്നെ നോക്കി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വാറണ്ടി കാർഡുമുണ്ട് കേട്ടോ. 3 വർഷത്തെ വാറണ്ടിയാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് നോക്കാം. ഇതിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള MRP 29,800 ആണ്. ഷോപ്പിലെ ഓഫർ പ്രൈസ് വരുന്നത് 17,900 ആണ്. അവർ നമുക്ക് ലാസ്റ്റ് 15,900 കേട്ടോ ഈ സ്റ്റാൻഡ് മിക്സർ തന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ സ്റ്റാൻഡ് മിക്സർ ഞാൻ വാങ്ങിയിട്ടുള്ളത് കാലിക്കറ്റ് തൊണ്ടയാടുള്ള ഹം ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഈ ഹുക്ക് വരുന്നത് നമ്മൾ പൊടി കൊഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഡോണറ്റ് അതുപോലെ പിസ്സ അതിനൊക്കെ യൂസ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഹുക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്ലോർ മിക്സ് ചെയ്യാനാണ് കേട്ടോ. കേക്കിൻ്റെ ബാറ്ററിയിലൊക്കെ ഉള്ള ഫ്ലോർ ഫോൾഡ് ചെയ്യാനാണ് ഇത് യൂസ് ആക്കുന്നത്. ഇത് 2 കളറിലാണ് കേട്ടോ വരുന്നത്, റെഡിലും ബ്ലാക്കിലും. ഞാൻ വാങ്ങിയിട്ടുള്ളത് റെഡാണ്. ഇതിനധികം വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് ഹാൻഡിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിലാണ് നമ്മൾ സ്പീഡ് ചേഞ്ച് ചെയ്യുന്നത്. ഇത് മേലേക്കൊന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ മോട്ടർ ഒന്ന് മേലേക്ക് ആക്കാൻ പറ്റും. ജസ്റ്റ് കൈകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് പൊക്കണം. ഇങ്ങനെയാണ് നമ്മൾ ബ്ലേഡ് മാറ്റുന്നതും എടുക്കുന്നതുമൊക്കെ. ഇതിനൊരു കവർ വരുന്നുണ്ട്. ഫ്ലോറൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ജസ്റ്റ് അതിൻ്റെ മേലെ ഇടാനുള്ള ലിഡാണ് കേട്ടോ. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ബാറ്ററൊക്കെ മുകളിലേക്ക് വരാതിരിക്കാൻ ഒരു മൂടി പോലെ കൊടുത്തിരിക്കുന്ന സംഭവമാണ് കേട്ടോ. ഈ ബ്ലേഡാണ് കേട്ടോ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യാനും ക്രീം ബീറ്റ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ ബൗൾ നമുക്ക് എടുക്കാനും പറ്റും. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് തിരിച്ചാൽ അത് അറ്റാച്ച് ചെയ്ത് വെക്കാനും പറ്റും. ഈസിയാണ് യൂസ് ചെയ്യാൻ. ക്രീം ബീറ്റ് ചെയ്യേണ്ടതും മുട്ട ബീറ്റ് ചെയ്യേണ്ടതും ഹൈ സ്പീഡിലാണ് കേട്ടോ. നമ്മൾ ബൾബൊക്കെ ഇടൂലേ, അതേപോലെ ജസ്റ്റ് ബ്ലേഡ് ഒന്ന് വെച്ചിട്ട് തിരിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ മേലോട്ടൊന്ന് പൊക്കി കൊടുത്താൽ നമുക്ക് മോട്ടർ താഴ്ത്തി വെക്കാനും പറ്റും. ഇതാണ് കേട്ടോ സ്റ്റാൻഡ് മിക്സറിൻ്റെ ഫുഡ് പാഡ്.
ഇതുള്ളത് കൊണ്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ സ്റ്റാൻഡ് മിക്സർ അനങ്ങത്തൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ സ്റ്റാൻഡ് മിക്സറിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.